എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ആടിന് തിന്നാൻ കൊടുക്കാൻ വേണ്ടി പ്ലാവിൻ്റെ ഇല തേങ്ങ പറിക്കാൻ വരുന്നവരെ കൊണ്ട് കൊത്തിയിടിച്ചതാണ്. ഇങ്ങനെ കൊമ്പ് കൊത്തിയിട്ട് അതിന് ചില്ലകളാക്കിയിട്ട് അയൽ പോലെ കെട്ടിയിട്ട് അതിൽ തൂക്കിയിടും. അങ്ങനെ ആകുമ്പം വേഗം കേടാവില്ല, നമുക്ക് കുറേശ്ശെ ആവശ്യത്തിനെടുത്ത് കൊടുക്കാൻ പറ്റും. ഇത് അമ്മ രാവിലെ ആടിനെ കറക്കുന്നതാണ്. പാല് 2 കൂട്ടർ വാങ്ങുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ നിർത്തി. അപ്പം ഞങ്ങൾ തന്നെ ഉപയോഗിക്കും. ഒന്ന് കുട്ടിക്ക് കുടിക്കാൻ കൊടുക്കും, ഒരു അകലുള്ള ഞങ്ങൾ കറന്നെടുത്തിട്ട് ഞങ്ങൾ ചായക്ക് എടുക്കുക ചെയ്യാറ്. കാത്തു നിൽക്കും കുടിക്കാൻ, പാല് കിട്ടാൻ വേണ്ടിയിട്ട് കറന്ന് കഴിയുന്നവരെ കാത്തു നിൽക്കും. അത് ആടിൻ്റെ കാല് പിടിച്ചില്ല, അതിനെ കുടിക്കാൻ സമ്മതിക്കില്ല. 3 മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് ആട്ടിൻകുട്ടീനെ കുടിക്കാൻ സമ്മതിക്കില്ല. വാലാട്ടുന്നത് അതിന് പാല് കിട്ടുന്നുള്ള സന്തോഷം കൊണ്ട്. പാല് നല്ലോണം കിട്ടുമ്പോഴാണ് വാലാട്ടിക്കൊണ്ട്. ഇത് അവർക്ക് കുടിക്കാൻ കൊടുത്ത് വെള്ളം അങ്ങനെ കുടിക്കുന്നില്ല. ഇത് നമ്മൾ ഊറ്റി കൈ കൊടുത്താൽ അത് തിന്നും. അതിൽ ചോറുണ്ട്, കല്ലറ്റുണ്ട്, കടലപ്പിണ്ണാക്കം ഉണ്ട്. കടലപ്പിണ്ണാക്കിന് പകരം ചില സമയത്ത് തേങ്ങാപ്പിണ്ണാക്ക് ഇട്ടും അത് ഇഷ്ടമല്ല. കടലപ്പിണ്ണാക്കാണ് ഭയങ്കര ഇഷ്ടം. കറുപ്പാട്ടിന് കൊടുത്തതാ, അത് ഇതിന് കൊടുക്കുന്ന കണ്ടിട്ട് പിന്നെയും വരികയായിരുന്നു. മറ്റയാൾ നല്ലോണം കുടിച്ചിരിക്കുന്നു. അപ്പം ഇതിന് കൊടുക്കുമ്പോൾ പിന്നെയും വന്നിട്ട് കഴിക്കുകയായിരുന്നു. ഇങ്ങനെ കയ്യിൽ ഊറ്റി കൊടുത്താൽ നല്ലോണം തിന്നും, ഇല്ലെങ്കിൽ കുടിക്കാനും മടിയാണ്. വെള്ളം കുറച്ച് കുടിക്കും. ഇതിൻ്റെ കൊമ്പ് ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തലക്ക് കുത്തിയിട്ട് ചെറുങ്ങനെ മുറിഞ്ഞുണ്ടായിരുന്നു, തറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കുറേ ദിവസം. പിന്നെ ഡോക്ടറെ വിളിച്ചിട്ട് അവർ വന്നിട്ട് മുറിച്ചതാണ്, അറ്റം കൂർപ്പ് മുറിച്ചു. ഇപ്പോൾ പ്രശ്നമില്ല, ഇനിയും വളരുമ്പോൾ നോക്കണം. ഇപ്പം കൂർത്ത് കിടക്കുന്നില്ലാത്തതുകൊണ്ട് അത്ര പ്രശ്നമില്ല. ഇങ്ങനെ എടുത്ത് കൊടുത്താൽ നല്ലോണം കഴിക്കും, ഇല്ലെങ്കിൽ മതിയാക്കിയിട്ട് പോകും. കഴിയുന്നതും ഇങ്ങനെ കയ്യിലെടുത്ത് കൊടുക്കുക. ഈ ആട്ടിൻകുട്ടിക്ക് എപ്പോഴും ആളെ കണ്ടുകൊണ്ടിരിക്കണം. നമ്മളെടുത്തുണ്ടെങ്കിൽ അത്രയും സന്തോഷം. അപ്പുറത്തേക്ക് എങ്ങോട്ടാ മാറി നിന്നാൽ അപ്പം കരയാൻ തുടങ്ങും. ആളെ കണ്ടുകൊണ്ട് ഇങ്ങനെ അതിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കണം, എന്നാൽ സന്തോഷമാണ്. ഇങ്ങനെ അടുത്ത് തന്നെ നിൽക്കണം. അപ്പോൾ വെള്ളമെല്ലാം കുടിച്ച് എല്ലാവരും വയറെല്ലാം നിറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. 4 ആടാണുള്ളത്, 3 വലുതും 1 ചെറുതും. ബാക്കിലുള്ള ചെറിയ കുട്ടി 4 മാസമായിട്ടുള്ളൂ.